നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ലക്ഷപ്രഭുവായ ചിന്താ ജെറോമിനെ കുറിച്ച് ഇത്തിരി വിശേഷം പറയാനുണ്ട്. ചിന്താ ജെറോമിന്റെ PhD പ്രബന്ധത്തിൽ ഗുരുതര പിഴവ് എന്നാണ് ഏറ്റവും പുതിയ വിശേഷം. കേരള സർവകലാശാല പ്രോ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അജയകുമാറിന്റെ മേൽനോട്ടത്തിൽ വർഷങ്ങൾ സമയമെടുത്ത് അതിലേറെ പണം ചെലവിട്ട് തയ്യാറാക്കിയതാണ് പഠനം. വിവിധ കമ്മിറ്റികൾക്ക് മുന്നിലെത്തിയിട്ടും ആരും ഈ തെറ്റ് കണ്ടുപിടിച്ചില്ല എന്നതാണ് ദുരന്തം. യുവജനങ്ങളുടെ മാതൃകയായി കമ്മീഷൻ തലപ്പത്തിരിക്കുന്ന തള്ളു രാജകുമാരിക്ക് ആരെ പേടിക്കാൻ? ഇതൊക്കെ സ്വാഭാവികം. പക്ഷെ ഇരുട്ട് പകലാക്കി പല വകുപ്പുകളുടെ തിണ്ണ കയറിയിറങ്ങി വർഷങ്ങൾ ഒരു വിഷയത്തിന് പിന്നാലെ നടന്ന് പഠിച്ച് പ്രബന്ധം തയ്യാറാക്കി അത് കമ്മിറ്റികൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഡോക്ടറേറ്റ് നേടുന്ന ഗവേഷകർ ഇതൊന്ന് കേൾക്കണം. വരൂ, പറഞ്ഞുതരാം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കവിതയായ വാഴക്കുലയുടെ രചയിതാവിന്റെ പേര് തെറ്റിച്ചെഴുതിയ പ്രബന്ധത്തിനാണ് ചിന്തയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. ജന്മിത്വത്തിനെതിരായ പോരാട്ടത്തിൽ മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും മാതൃകയാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉണർത്തുപാട്ടായി പോലും കേരളം അംഗീകരിച്ച കൃതി. സ്കൂളിന്റെ തിണ്ണ പോലും കാണാൻ കഴിയാത്തവർക്ക് പോലും കാണാപ്പാടമായ കവിത. പക്ഷേ ചിന്തയ്ക്കറിയില്ല. അത് പഠിപ്പിക്കുന്ന ദിവസം ഫ്ലൂ പിടിച്ചതുകൊണ്ട് സ്കൂളിൽ പോയില്ല എന്ന് തള്ളിയേക്കാം. അതുകൊണ്ടാണ് നിരക്ഷരർക്ക് പോലും കാണാപ്പാടമായത് എന്ന് എടുത്തു പറഞ്ഞത്. ഇനി ചിന്താ ജെറോം എന്ന കൊല്ലങ്കാരി സഖാവിനെ ഡോക്ടർ ചിന്താ ജെറോം ആക്കിയ ഗവേഷണ പ്രബന്ധത്തിലേക്ക് വരാം. വിഷയം കേട്ട് ആരും ഞെട്ടരുതേ എന്ന് അപേക്ഷിക്കുന്നു. നവലിബറൽ കാലഘട്ടത്തിലെ മലയാള കച്ചവട സിനിമയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ എന്നതായിരുന്നു ചിന്തയുടെ വിഷയം. അല്ലെങ്കിലും കടിച്ചാൽ പൊട്ടാത്ത മനുഷ്യനും മനസ്സിലാവാത്ത വാക്കുകൾ പറഞ്ഞാണല്ലോ പല ചോദ്യങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നുമൊക്കെ ഇവർ ഒഴിഞ്ഞു മാറുന്നത്. ഇംഗ്ലീഷ് സാഹിത്യത്തിലായിരുന്നു ചിന്ത ഗവേഷണം പൂർത്തിയാക്കിയത്. 2021 ഡോക്ടറേറ്റും കിട്ടി. കപട കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം നിലവിളികളായ ജാതി വിവേചനം, തൊഴിൽ സമരം, നമ്മൾ കൊയ്യുന്ന വയലൊക്കെ തന്നെ ഇവിടെയും പയറ്റിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വിഭാവനം ചെയ്ത ജാതിരഹിത കാഴ്ചപ്പാടിൽ വെള്ളം ചേർക്കുന്നതാണ് പ്രിയദർശന്റെയും രഞ്ജിത്തിന്റെയും സിനിമകളെന്നൊക്കെ ഘോരഘോരം ആഞ്ഞടിക്കുന്നതിനിടെ അറിയാതെ വാഴക്കുലയിലേക്ക് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി വാഴക്കുല എഴുതിയത് വയലോപ്പിള്ളി എന്നങ്ങ് കാച്ചി. അങ്ങനെ പ്രബന്ധത്തിൽ വാഴക്കുലയുടെ ഉപജ്ഞാതാവ് വയലോപ്പിള്ളി ആക്കപ്പെട്ടു. തല കൊയ്യാൻ മടിയില്ലാത്ത കമ്മികൾക്ക് ഒരു വാഴ വെട്ടാൻ എന്തു പ്രയാസം? തല വെട്ടുന്ന അതേ ലാഘവത്തിൽ യുവജനങ്ങളുടെ മാതൃകാ വനിത ചങ്ങമ്പുഴയുടെ വാഴ വെട്ടി. പാവം ചങ്ങമ്പുഴയെങ്ങാൻ ജീവിച്ചിരുന്നെങ്കിൽ അവകാശവാദം ഉന്നയിക്കാൻ ഇവറ്റകൾ തല ബാക്കി വച്ചേക്കില്ലായിരുന്നു. ചിന്തമോൾ ജിമ്മിക്കിക്കമ്മലിന്റെ സാഹിത്യം പഠിക്കുന്ന നേരത്ത് ചങ്ങമ്പുഴ കവിതകളും പാർട്ടി ഉപയോഗിക്കുന്ന കവിതകളുടെ ഉള്ളടക്കവും ഒക്കെ ഒന്ന് വിശകലനം ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, പേരിന് മുന്നിൽ സഖാവ് എന്ന് ചേർത്ത് നടക്കുന്നുണ്ടല്ലോ. ഇന്നാട്ടിൽ കറകളഞ്ഞ സഖാക്കന്മാരുണ്ടായിരുന്നു, ചിലരൊക്കെ ഇപ്പോഴുമുണ്ട്. ചിലരെയൊക്കെ ഇത്തരം ആന മണ്ടത്തരങ്ങൾ ഉൾക്കൊള്ളാനാവാത്തതിന്റെ പേരിൽ ഒതുക്കി വീട്ടിലിരുത്തി. അത് വേറെ കഥ. എന്തായാലും സംഭവം തകർത്തു. ചിന്ത ഇതൊന്നും പഠിച്ചിട്ടില്ലേ എന്ന് വല്ല ഒന്നാം ക്ലാസ്സുകാരനും ചോദിച്ചാൽ മര്യാദയ്ക്ക് സ്റ്റഡി ക്ലാസ്സിൽ വന്നോ എന്നോ മറ്റോ പറഞ്ഞ് പേടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. വിവിധ കമ്മിറ്റികൾക്ക് മുന്നിലെത്തിയിട്ടും ആരും ഈ തെറ്റ് കണ്ടുപിടിച്ചില്ലേ എന്നാണ് അറിഞ്ഞവരെല്ലാവരും ചോദിക്കുന്നത്. അതോ അറിയാത്തതായി ഭാവിച്ചതോ? അബദ്ധം കയറിക്കൂടിയതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് ചിന്താ ജെറോമിന്റെ പ്രതികരണം. സ്വാഭാവികം. ഓർമ്മയില്ലെന്ന് ഗൈഡും പറയുന്നു. എന്തു തന്നെ ആയാലും ചിന്ത ഇപ്പോൾ ഡോക്ടറാണ്. ഇനി ഭാവിയിൽ ഒരു അധ്യാപികയൊക്കെ ആയാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഈ നാണക്കേടൊക്കെ എങ്ങനെ മാറ്റുമോ എന്തോ. എന്തായാലും വരും ദിവസങ്ങളിലെ തള്ളിന് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.